ഈ അടുത്ത കാലത്ത് മനോരമയുടെ ഭാഷാഭൂഷണി മാസികയിൽ വന്ന ഒരു ചിത്രം യേശുവിൻ്റെ അന്ത്യത്താഴ സംഭവത്തെ അത്യന്തം നിന്ദ്യമായി ചിത്രീകരിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും അതിനെതിരെ പ്രതിഷേധിക്കുവാനിടയായി. കലയെയും സാഹിത്യത്തെയും മലയാള ഭാഷയെയുമൊക്കെ പോഷിപ്പിക്കാനെന്ന വ്യാജേന ചിലർ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ സാത്താനെ പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. പ്രശസ്തിയെയും പണത്തെയും ലാക്കാക്കിക്കൊണ്ട് ചിലർ ഭാഷയെയും കലയെയും സാഹിത്യത്തെയും സമൂഹത്തിൻ്റെ ധാർമ്മികതയെയും തേജോവധം ചെയ്യുകയാണ്. പ്രസ്തുത ചിത്രത്തിൽ യേശുവിൻ്റെ അന്ത്യത്താഴ വേദിയിൽ 12 അപ്പോസ്തലന്മാരുടെ സ്ഥാനത്ത് 12 സ്ത്രീകളെയും ദൈവപുത്രനായ യേശുവിൻ്റെ സ്ഥാനത്ത് ഒരു നഗ്ന സ്ത്രീയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. യേശു അപ്പമെടുത്ത് ഇത് നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരം വാങ്ങി ഭക്ഷിക്കുവിൻ എന്നിങ്ങനെ പറയുന്നിടത്ത് യേശുവിന് പകരമായി ഒരു നഗ്ന സ്ത്രീയെ പ്രദർശിപ്പിച്ച് നടത്തുന്ന ആശയാവിഷ്കരണത്തിലെ മ്ലേച്ഛത അനന്തമാണ്. യേശുവിൻ്റെ അന്ത്യ അത്താഴം ലോക ചരിത്രത്തിൻ്റെയും മാനവ സംസ്കാരത്തിൻ്റെയും ഭാഗമാണ്. ഈ ചിത്രത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന നഗ്ന സ്ത്രീ മാതാഹരിയാണെന്ന തരത്തിലുള്ള വാദം വിഷയത്തെ കൂടുതൽ വഷളാക്കുന്നു. മാതാഹരി ഒരു കുപ്രസിദ്ധ ചാരവനിതയും അശ്ലീല നർത്തകിയുമായി ചരിത്രത്തിൽ അറിയപ്പെടുന്നു. മാതാഹരിയും യേശുവും തമ്മിൽ എന്താണ് ബന്ധം? യേശുവിൻ്റെ സ്ഥാനത്ത് മാതാഹരിയെ പ്രതിഷ്ഠിച്ചത് എന്തിനു വേണ്ടി? സാമ്യങ്ങളെക്കാളേറെ വൈരുദ്ധ്യങ്ങളുള്ള ഇത്തരം കാര്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചതിൻ്റെ കാരണവും ലക്ഷ്യവും വ്യക്തമാക്കുവാൻ ബന്ധപ്പെട്ടവർക്ക് ഉത്തരവാദിത്തമുണ്ട്. പരസ്പരം ബന്ധമില്ലാത്ത സംഭവങ്ങൾ തമ്മിൽ ബന്ധമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് അന്ധവിശ്വാസമാണ്. തങ്ങൾ ബുദ്ധിജീവികളാണെന്ന പലരുടെയും ചിന്ത സത്യത്തിൽ വെറും അടിസ്ഥാനരഹിതമാണ്, തെറ്റാണ്. യേശുവിനെ വേണ്ട മാതാഹരിയെ മതി, യേശുവിൻ്റെ അപ്പസ്തോലന്മാരെ വേണ്ട കന്യാസ്ത്രീകളെ മതി എന്ന വിരൂപ ചിന്ത ഈ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. മഞ്ഞ കണ്ണാടി മാറ്റി നഗ്ന നേത്രങ്ങൾ കൊണ്ട് യാഥാർത്ഥ്യങ്ങളെ കാണാൻ മനസ്സില്ലാത്ത ഇരുട്ടിൻ്റെ കുലപതികൾ സമൂഹത്തെ അന്ധകാരത്തിലേക്ക് നയിക്കും. ഏതു കാഴ്ചപ്പാടുകളെയും മാറ്റുക എന്നത് കലയുടെ ധർമ്മമല്ല. തെറ്റായ കാഴ്ചപ്പാടുകളെ മാറ്റിക്കളഞ്ഞ് ശരിയായ കാഴ്ചപ്പാടുകൾ സമൂഹത്തിന് നൽകി സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുക എന്നതായിരിക്കണം ശരിയായ കലയുടെയും സാഹിത്യത്തിൻ്റെയും ധർമ്മം. പക്ഷേ ഇവിടെ നടന്നത് നേരെ വിപരീതമായി ശരിയായ കാഴ്ചപ്പാടുകളെ അട്ടിമറിച്ച് സമൂഹത്തെ അധാർമികതയിലേക്ക് നയിക്കുന്ന വികലമായ കലാധർമ്മമാണ്. തെറ്റും ശരിയും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള കഴിവുകേടാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം. നിത്യസത്യത്തെയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും താളം തെറ്റിച്ച് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കല കലയല്ല. അനിഷേധ്യമായ അനേകം ചരിത്ര സംഭവങ്ങളിൽ അധിഷ്ഠിതമായ ക്രിസ്തീയ സത്യങ്ങൾ ഏതെങ്കിലും വികല കലാകാരന്മാരുടെ വൈകൃത സൃഷ്ടികൾ കൊണ്ട് മാറ്റം വരുത്താവുന്നതല്ല. അതിനാൽ ചില കലാകാരന്മാർ കൊഞ്ഞനം കുത്തിയാൽ നശിച്ചു പോകുന്നതാണ് ക്രിസ്തീയ വിശ്വാസം എന്ന ചിന്ത ആർക്കും വേണ്ട. എന്നാൽ എന്ത് വിവരക്കേടും അതേപടി വിഴുങ്ങുന്നത് സഹിഷ്ണുതയല്ല. തെറ്റായ നടപടികൾക്കെതിരെ ന്യായമായ പ്രതികരണവും തിരുത്തലുകളും ഉചിതമാണ്. ഈ സംഭവത്തിൽ ക്രിസ്തീയ വിശ്വാസത്തെ താറടിച്ചു കാണിക്കാൻ ശ്രമിച്ചു എന്നത് മാത്രമല്ല വിഷയം. ഇവിടെ സമൂഹമധ്യേ കലയുടെയും സാഹിത്യത്തിൻ്റെയും വിശ്വാസ്യതയെയും ഇടിച്ചു കളഞ്ഞു. ചരിത്ര സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും ധാർമ്മികതയെയും അട്ടിമറിക്കുന്ന ആയുധമാക്കി കലയെയും സാഹിത്യത്തെയും അധപ്പതിപ്പിച്ചു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിൻ്റെ 6 തിരുമുറിവെന്ന പേരിലാണെന്ന് തോന്നുന്നു ഇത്തരമൊരു വികൃതി മലയാളത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. കാലാകാലങ്ങളിൽ ഏതോ പാശ്ചാത്യ നാട്ടിൽ നിന്ന് പടച്ചുവിടുന്ന അപസ്മാര സാഹിത്യത്തിൻ്റെ എച്ചിൽ പെറുക്കി വിരുദ്ധന്മാരാകാൻ മോഹിക്കുന്നവർ സമൂഹത്തിന് ദോഷമായിത്തീരും. ഇത്തരക്കാരുടെ വികൃത സൃഷ്ടികൾ കണ്ട് ജനത്തിന് ലജ്ജയും അറപ്പുമാണ് തോന്നാറുള്ളത്. ഇവിടെ യേശുവിൻ്റെ അന്ത്യ അത്താഴത്തെ ഏറ്റവും അധമമായ രീതിയിൽ ചിത്രീകരിച്ച്
ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാന ആചാരമായ കർത്തൃമേശയെ അവഹേളിച്ച് അപമാനിച്ച് ആഴമായ ബൈബിൾ സത്യങ്ങളെയും യേശുവിൻ്റെ പാപപരിഹാര ബലിയെയും തള്ളിക്കളഞ്ഞിരിക്കുന്നു. മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി സർവശക്തനായ ദൈവം മനുഷ്യരൂപത്തിൽ വന്ന യേശു സ്വയം ബലിയായി ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ മുന്നോടിയായി സ്ഥാപിച്ച തിരുവത്താഴ രംഗത്തെ ലൈംഗിക ആഭാസമായി അവതരിപ്പിച്ചതുകൊണ്ട് മനുഷ്യഭാവനയുടെ ഏറ്റവും നികൃഷ്ടമായ ആവിഷ്കരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ ധാർമ്മിക മൂല്യങ്ങളുടെ സ്വാധീനവും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പരിശ്രമവും മൂലം നടന്ന മാറുമറയ്ക്കൽ സമരത്തിലൂടെയാണ് ഇന്നാട്ടിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അനുവാദവും അവകാശവും കുറച്ചു കാലം മുമ്പ് ഇവിടെ കിട്ടിയത്. ഈ അവകാശം വീണ്ടും ഇല്ലാതാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണോ ഇത്തരം സാഹിത്യരൂപങ്ങൾ എന്നും തോന്നിപ്പോകുന്നു. യേശുവിൻ്റെ അന്ത്യാത്താഴ സംഭവം ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ ഉള്ളടക്കവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. ദൈവം തൻ്റെ സ്നേഹവും നീതിയും പരിശുദ്ധിയും പ്രകടമാക്കുന്നതിനും അങ്ങനെ മനുഷ്യന് നിത്യരക്ഷ നൽകുന്നതിനുമായി കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ മനുഷ്യപാപത്തിന് പരിഹാര ബലിയായി സ്വയം അർപ്പിച്ചു. അങ്ങനെ ക്രിസ്തു നമുക്ക് വേണ്ടി നമുക്ക് പകരമായി നമ്മുടെ പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ച് നമ്മുടെ പാപമായി തീർന്ന് മരിക്കുകയും പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. മനുഷ്യനോടുള്ള അഗാധമായ സ്നേഹം നിമിത്തം ദൈവം യേശുവിൽ മനുഷ്യരൂപമെടുത്ത് മനുഷ്യപാപത്തിൻ്റെ ശിക്ഷയായ മരണം കാൽവരി കുരിശിൽ അനുഭവിച്ചു. മനുഷ്യൻ്റെ പാപപങ്കിലമായ ഹൃദയത്തെ കഴുകി ശുദ്ധീകരിക്കാൻ മഹാപരിശുദ്ധനായ ദൈവം സ്വന്തം ചങ്കിലെ രക്തം ക്രൂശിലൂടെ നമുക്ക് നൽകി. യേശുവിൻ്റെ അന്ത്യ അത്താഴവും കുരിശുമരണവും എല്ലാം പഴയ നിയമ പെസഹായിലൂടെയും ബലിയർപ്പണ സംവിധാനത്തിലൂടെയും ചരിത്രപരമായി വെളിപ്പെട്ടു വന്ന ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമായിരുന്നു. തൻ്റെ രണ്ടാം വരവ് വരെ തന്നിൽ വിശ്വസിക്കുന്നവർ ഈ സത്യം സ്ഥിരമായി ആചരിക്കേണ്ടതിനാണ് യേശു പവിത്രമായ കർത്തൃമേശയുടെ ആചാരം തൻ്റെ അന്ത്യാത്താഴ സമയത്ത് സ്ഥാപിക്കുന്നത്. യേശുവിൻ്റെ പാപപരിഹാര ബലിയിൽ വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും പരിശുദ്ധിയും നീതിയുമാണ്. ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും പരിശുദ്ധിയും മനുഷ്യപാപത്തിൻ്റെ ഗൗരവവും എല്ലാം ഒരുപോലെ കണക്കിലെടുക്കുമ്പോഴാണ് യേശു ക്രിസ്തുവിൻ്റെ ബലിമരണത്തിൻ്റെയും ക്രിസ്തീയ സുവിശേഷത്തിൻ്റെയും അമൂല്യ പ്രസക്തി വെളിപ്പെട്ടു വരുന്നത്. മനുഷ്യരക്ഷാകര പദ്ധതിയുടെ ആ ചരിത്ര സംഭവത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ ആത്മീയ സത്യത്തെയാണ് പ്രസ്തുത ആഭാസ ചിത്രത്തിൽ വളച്ചൊടിച്ച് അട്ടിമറിച്ച് അധമമായി അവതരിപ്പിച്ച് വിൽപ്പന ചരക്കാക്കിയത്. സത്യത്തെ തന്ത്രപരമായി തേജോവധം ചെയ്യാനുള്ള പദ്ധതിയായിരുന്നു അത്. അവിടെ യേശുവിനെ സ്ത്രീയാക്കിയും സ്ത്രീയെ നഗ്നയാക്കിയും ആസ്വാദക സമൂഹത്തെ തരം താഴ്ത്തിയും അട്ടിമറിയുടെ ഒരു പട്ടിക തന്നെ കാണാം. ഇത്തരം നിലവാരമില്ലാത്ത കലയെയും സാഹിത്യത്തെയും ജനം ആവോളം ആസ്വദിക്കുമെന്ന് തെറ്റിദ്ധരിച്ചവരുടെ ഭാവനാശൂന്യതയും മാനസിക വൈകൃതവും ഹിമാലയ പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്നു. ഇതിന് ഉത്തരവാദികളായവരുടെ തനിനിറം പുറത്തു വന്നപ്പോൾ ഇവരെപ്പറ്റി ജനത്തിനുണ്ടായിരുന്ന മാന്യമായ മനനങ്ങളെല്ലാം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ ഒറ്റയടിക്ക് ശൂന്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ സംഭവം ഇക്കൂട്ടരുടെ ധാർമ്മിക അധപ്പതനത്തിൻ്റെ ആവിഷ്കാരവും തെളിവുമായി എന്നേക്കും നിലനിൽക്കും. 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ യേശുവിനെ വിറ്റ് കാശാക്കാൻ ഇന്ന് പലരും മത്സരിക്കുകയാണ്. ഇത്തരം അധാർമ്മിക ധനത്തേക്കാൾ വിധവയുടെ കൊച്ചുകാശ് പോലെ കൂലിപ്പണിക്കാരൻ്റെ കൊച്ചു സമ്പാദ്യം എത്രയോ മികച്ചതാണ്. ആമാശയത്തെ ദൈവമാക്കുന്ന ചെന്നായ്ക്കൾ കലയുടെയും സാഹിത്യത്തിൻ്റെയും മാധ്യമ പ്രവർത്തനത്തിൻ്റെയും എല്ലാം ആട്ടിൻ തോലണിഞ്ഞ് സാമ്പത്തിക ചൂഷണത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയിറങ്ങുമ്പോൾ ധാർമ്മികതയുടെ സകല സീമകളും ലംഘിക്കപ്പെടുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും അശ്ലീലത്തെ തിരുകി കയറ്റി സമൂഹത്തെ മലിനമാക്കുന്നു. സമൂഹത്തിന് ആരോഗ്യകരമായ പുത്തൻ ദർശനങ്ങൾ പകർന്നു കൊടുക്കേണ്ടവർ ജനത്തെ ഇരുട്ടുകുഴിയിലേക്ക് തള്ളിയിടുന്നു.
അല്പം അശ്ലീലം കലർത്തിയാൽ ഏതു കലാരൂപത്തിനും അവാർഡ് കൊടുത്ത് അംഗീകരിക്കുന്ന പ്രവണത സമൂഹത്തിൽ വളരുകയാണ്. നേരെ ചൊവ്വേ കൊള്ളാവുന്ന കാര്യങ്ങൾ മാന്യമായി പറഞ്ഞാൽ ഇന്ന് കേൾക്കാൻ ആളില്ല, വിൽക്കാൻ ആളില്ല, വാങ്ങാൻ ആളില്ല. സത്യത്തെ അട്ടിമറിക്കാനോ ദുരുപദേശമുണ്ടാക്കാനോ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനോ പൊതുജനത്തിൻ്റെ ധാർമ്മിക നിലവാരത്തെ തകർക്കാനോ കലയെയും സാഹിത്യത്തെയും ആശയാവിഷ്കരണ സ്വാതന്ത്ര്യത്തെയും ഒക്കെ ദുരുപയോഗിച്ചാൽ അത് വെറും മൃഗീയ വൈകൃതമായി അധപ്പതിക്കും. ദൈവിക സത്യത്തെ കരുതേച്ച് കാണിച്ച് ജനത്തിൻ്റെ വിശ്വാസ ചൈതന്യത്തെയും ധാർമ്മിക ബോധത്തെയും തകിടം മറിക്കുന്ന ഇത്തരം നരക വ്യാപാര തന്ത്രങ്ങളെ ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത്തരം വൈകൃതങ്ങളെയെല്ലാം ന്യായീകരിക്കാൻ സ്വന്തം ക്രൈസ്തവ സമുദായത്തിലെ തന്നെ ചില കുബുദ്ധികൾ മുന്നിലുണ്ട് എന്ന വസ്തുത കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുന്നു. എന്തുകൊണ്ടാണ് ക്രിസ്തീയ പശ്ചാത്തലമുണ്ടായിരുന്ന വ്യക്തികൾ തന്നെ ക്രിസ്തീയ സത്യത്തിനും ക്രിസ്തീയ മൂല്യങ്ങൾക്കും എതിരായി ഉയർന്നു വരുന്നത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ കൺമുൻപിൽ ചുരുളഴിയുന്നത്. ക്രിസ്തീയ സമൂഹം തങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നതിൽ പോലും ഇന്ന് വളരെ ഗുരുതരമായ രീതിയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ക്രിസ്തീയ സത്യത്തിനും വിശ്വാസങ്ങൾക്കും മൂല്യങ്ങൾക്കുമെതിരായ നൂതന ചിന്തകളുടെ വിഷം വികലമായ ആധുനിക ലിബറൽ ദൈവശാസ്ത്ര വിദ്യാഭ്യാസം നേടിയ പലരെയും ബാധിച്ചിരിക്കുന്നു. അടിസ്ഥാന ക്രിസ്തീയ സത്യങ്ങളെ തന്ത്രപരമായി അവിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ആധുനിക ലിബറൽ ദൈവശാസ്ത്രത്തിൻ്റെ വിഷബാധയേറ്റ അനേകർ ഇന്ന് പല സഭാസ്ഥാപനങ്ങളുടെയും സഭകളുടെയും നേതൃസ്ഥാനങ്ങളിലാണ്. ഇവരുടെ ക്രിസ്തുവിരുദ്ധമായ ചിന്തകളും സ്വാധീനവും സഭാംഗങ്ങളിലേക്ക് ശക്തമായി ഒഴുകിയിറങ്ങാൻ തുടങ്ങിയിട്ട് കുറേ ദശാബ്ദങ്ങളായി. അതിൻ്റെ ഫലമായി അനേകം വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തെ ത്യജിച്ചവരും വിശ്വാസത്തിൻ്റെ ശത്രുക്കളുമായി മാറി. ദൈവവിരുദ്ധവും ദൈവവചനവിരുദ്ധവുമായ ആധുനിക ലിബറൽ ദൈവശാസ്ത്രം ദൈവവചന സത്യത്തെ ബൈബിൾ കോളേജുകളാകുന്ന ഗർഭാശയത്തിൽ വെച്ച് തന്നെ കുന്നുകളഞ്ഞു. തൽഫലമായി അത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു വന്നവരിൽ പലരും ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ആവേശം കൊള്ളുന്ന സുവിശേഷകരായിരുന്നില്ല, മറിച്ച് ആത്മീയതയുടെ പരിവേഷം കെട്ടിയ വെറും ചാപ്പിള്ള നേതാക്കളായിരുന്നു. ആത്മീയ ഷണ്ഡത്വം ബാധിച്ച ഇവർ ആത്മീയ നേതാക്കളുടെ വേഷം കെട്ടിയപ്പോൾ അവരുടെ അനാത്മീയ സ്വാധീനത്താൽ അനേകം സാധാരണക്കാരായ കുഞ്ഞാടുകൾ ക്രിസ്തുവിരുദ്ധ ചെന്നായ്ക്കളായി രൂപാന്തരപ്പെട്ടു. അവർ ക്രിസ്തീയ സത്യത്തെ സംശയിച്ച് ദൈവവിരുദ്ധരാകുകയും ക്രിസ്തുവിൻ്റെ ശത്രുക്കളായി മാറുകയും ചെയ്തതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നാം കാണുന്ന ഈ സംഭവങ്ങൾ. സഭകൾക്കകത്തുനിന്ന് ഒരു കൂട്ടം ജനത്തെ ക്രിസ്തുവിനെതിരെ പോരാടാൻ ഒരുക്കിയെടുക്കുക എന്ന സാത്താനീയ ദൗത്യമാണ് ചില ആധുനിക ലിബറൽ ദൈവശാസ്ത്ര സ്ഥാപനങ്ങൾ വർഷങ്ങളായി സഭകൾക്കകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം അധമത്വം മാരക വൈറസുകളായി സഭാസ്ഥാപനങ്ങളിലും കലയിലും സാഹിത്യത്തിലും മാധ്യമങ്ങളിലും നുഴഞ്ഞുകയറിയതിൻ്റെ പരിണിത ഫലമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇവർക്ക് പാരമ്പര്യമായി കിട്ടിയ ക്രിസ്തീയ വിശ്വാസത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന് മാത്രമല്ല, ക്രിസ്തീയതയെ കരുതേച്ച് കാണിക്കാൻ ക്രിസ്തീയ സത്യത്തിനെതിരെ അകത്തുനിന്ന് പോരാടുന്ന ഒരു പട്ടാളമായി അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തീയ സത്യത്തിനെതിരെ അന്യമതക്കാർ ചെയ്യാൻ മടിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ക്രൂരത, മനസ്സാക്ഷിയെ മനഃപൂർവ്വമായി മരവിപ്പിച്ചെടുത്ത ഈ അകത്തെ ശത്രു സൈന്യത്തിനെ കഴിയൂ. അങ്ങനെ മതസൗഹാർദ്ദത്തിന് കോട്ടം തട്ടിക്കാതെ ക്രിസ്തീയ സത്യത്തിനെതിരെ പോരാടുക എന്ന സാത്താനീയ തന്ത്രമാണ് ഇവിടെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം കപട ക്രിസ്ത്യാനികൾ ഇന്ന് സർക്കാർ സ്ഥാപനങ്ങളിൽ പോലും യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ പലതരം മാനസിക പീഡനങ്ങൾക്ക് വഴിയൊരുക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അടുപ്പിനെ കൊണ്ട് കലമുടപ്പിക്കുന്ന തന്ത്രത്തിൽ സാത്താൻ വിജയിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്രിസ്തീയത ഇന്ന് അകത്തുനിന്നും പുറത്തുനിന്നും ശക്തമായ പ്രതിസന്ധി നേരിടുകയാണ്. പ്രതികരണശേഷിയില്ലാത്തതും ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിടുകൂടെ കാണിച്ചു കൊടുക്കാൻ മാത്രം ശീലിച്ചു പോരുന്നതുമായ ഒരു സമൂഹത്തെ ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ട് ക്രിസ്തുവിനെയും ക്രിസ്ത്യാനിയെയും അന്നും ഇന്നും എന്നും ആർക്കു വേണമെങ്കിലും എന്തും ചെയ്യാമെന്ന അവസ്ഥയാണ്. എല്ലാവരും ക്രിസ്തീയ വിശ്വാസത്തെയും
ക്രിസ്ത്യാനിയെയും ആക്രമിക്കുന്നതിൻ്റെ കാരണം തിരിച്ചടിച്ച് ജീവനും സ്വത്തും നശിപ്പിക്കുകയില്ല എന്ന ഉറപ്പും, അഥവാ അല്പമായി ആരെങ്കിലും പ്രതിഷേധിച്ചാലും ആ പ്രതിഷേധവും പ്രശസ്തിയാക്കി മാറ്റി ലാഭമുണ്ടാക്കാം എന്ന വ്യാമോഹവുമാണ്. ഇത്തരം അധമ പ്രവൃത്തിയുടെയെല്ലാം പ്രതിഫലമായി കൈക്കലാക്കുന്ന 30 വെള്ളിക്കാശ് അവരവരുടെ തന്നെ നാശത്തിൻ്റെ അച്ചാരമാണെന്ന് ആരും മറക്കരുത്. ഇതിൻ്റെയൊക്കെ പാപക്കറ കഴുകിക്കളയാൻ ഭൂമിയിലെ വെള്ളം മതിയാകില്ലെങ്കിലും യേശുവിൻ്റെ രക്തം ആരെയും സകല പാപവും പോക്കി ശുദ്ധീകരിപ്പാൻ മതിയായതാണ്. അതിനാൽ തെറ്റ് ഏറ്റുപറഞ്ഞ് യേശുവിനെ ഏകരക്ഷകനായി സ്വീകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.